ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു വിദ്യാസ്രസോയി. അപ്പം നമ്മൾ ഇന്ന് ഒരു ഫുൾ ചിക്കന് നമുക്ക് നന്നായിട്ട് ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഞാൻ കുക്കറിലാണ് ഇന്ന് ഗ്രില്ല് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഫുൾ ചിക്കൻ എടുത്ത് ക്ലീൻ ചെയ്തെല്ലാം വെച്ചു. അപ്പം നമുക്ക് ഇതിൻ്റെ കാലിനി ഒന്ന് കെട്ടിയൊക്കെ വയ്ക്കാം. അപ്പോൾ കുക്കറിൽ വെക്കുമ്പോൾ ഒന്ന് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി നമുക്കിവനെ മസാലയൊക്കെ പുരട്ടി ഒന്ന് സുന്ദരനാക്കിയെടുക്കാം. ആദ്യം നമുക്കിവനെ ഒന്ന് വരഞ്ഞൊക്കെ വെക്കണം നന്നായിട്ട്, എങ്കിൽ മാത്രമേ കുറച്ച് മസാലയൊക്കെ ഉള്ളിലേക്ക് കയറത്തുള്ളൂ. അപ്പം അതിനുവേണ്ടി ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറി ലീഫും പുതിന ലീഫും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഗരം മസാല എടുത്ത് വെച്ചിരിക്കുന്നത്, ഗരം മസാലയും ചിക്കൻ മസാലയും കൂടെ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുക. പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇതെല്ലാം കൂടെ നമുക്കിനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ കറി ലീഫ് മാത്രമേ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളൂ. പുതിനയിലയും കുറച്ച് ഇലയൊക്കെ വേറെ നമുക്കിനി ചേർക്കണം പിന്നീട്. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇവനെ നമുക്ക് ഒരു കയ്യിൽ വേണമെങ്കിൽ ഒരു ഗ്ലൗസൊക്കെ ഇട്ട് ചെയ്തു കേട്ടോ. കാണുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ കാണും ചിലർക്ക്. ഇതിനെ നമുക്കൊന്ന് ഫേഷ്യൽ ചെയ്തെടുക്കാം സൂപ്പറായിട്ട്. നോക്കിക്കേ, സുന്ദരനായില്ലേ? ഇനിയും കുറച്ച് എക്സസൈസും ഒക്കെ ചെയ്യിപ്പിച്ചെടുത്തിട്ട് വേണം നമുക്കിവനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാനായിട്ട്. അപ്പം നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി മസാജൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ റെസ്റ്റ് എടുക്കട്ടെ. ഒരു 1 ഹവറെങ്കിലും ഇരുന്ന് റെസ്റ്റ് എടുക്കണം. അപ്പോഴത്തേനും നമുക്ക് ബാക്കിയുള്ള മസാലയൊക്കെ എടുത്തു വെക്കാം. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് പെരിഞ്ചീരകവും 2-3 ഗ്രാമ്പും എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ട് നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഓണിയന്. പിന്നെ കുറച്ച് വിനിഗറും പിന്നെ കുറച്ച് കറി ലീഫും എടുത്തു. പിന്നെ വെളിച്ചെണ്ണയും ഉപ്പും അതൊന്നും പിന്നെ പറയേണ്ട ആവശ്യമില്ല, അത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. അതൊക്കെ പാകത്തിനനുസരിച്ച് ഞാൻ ചേർക്കുന്ന സമയത്ത് കാണിക്കാം. ഇനി നമുക്കിതിൽ ആദ്യം തന്നെ കുക്കറിലൊന്ന് ഒരു 2 വിസിലടിച്ചാൽ മതി. ഇവിടുത്തെ ചിക്കനൊക്കെ ആകുമ്പം പെട്ടെന്ന് നന്നായിട്ട് വെന്ത് പെട്ടെന്ന് വേകും. അപ്പോൾ ഇത് നമുക്ക് ഇനിയും കുക്കറിലോട്ട് വെച്ചിട്ട് ജസ്റ്റ് 2 വിസിലടിക്കുക, ഓഫ് ചെയ്യുക. എന്നിട്ട് അന്നേരം തന്നെ നമുക്ക് ഇങ്ങെടുക്കുകയും ചെയ്യാം. ഇപ്പം നമുക്ക് തലേദിവസം തന്നെ ഇതെല്ലാം പുരട്ടിയൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. ഏറ്റവും കുറഞ്ഞത് ഒരു 1 ഹവറെങ്കിലും നമ്മൾ വെക്കണം, എങ്കിൽ മാത്രമേ ആ മസാലയൊക്കെ ഉള്ളിലേക്ക് പിടിച്ച് നല്ലൊരു ടേസ്റ്റ് വരത്തുള്ളൂ. ഇനി നമുക്കിവിടെ കുക്കർ കത്തിച്ച് റെഡിയാക്കി വെക്കാം. അപ്പം നമ്മുടെ ചിക്കൻ റെഡിയായി കഴിഞ്ഞു. 2 വിസിൽ മതി, നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടില്ലേ? നമുക്ക് വേണമെങ്കിലൊന്ന് ചെക്ക് ചെയ്തൊക്കെ നോക്കാം. ഒരു ഫോർക്കോ വല്ലതും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ അറിയാം. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത് നന്നായിട്ട് വിരിഞ്ഞിങ്ങനെ വന്ന പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ എന്നിട്ട് ഇനി ഇതിൻ്റെ കുറച്ച് ഗ്രേവി ഉണ്ടല്ലോ, നമ്മൾ കുറച്ച് ഓയിലൊക്കെ കുക്കറിൽ ഒഴിച്ചാണല്ലോ വെച്ചപ്പോൾ അത് നമുക്ക് കളയരുത്, അതവിടെ വെക്കണം. ഇനി നമ്മൾ ബാക്കി മസാല റെഡിയാക്കുമ്പം ഈ ഗ്രേവിയും കൂടെ നമുക്കതിലേക്ക് ഒഴിക്കാനായിട്ട് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എല്ലാം കോക്കനട്ട് ഓയിലിൽ തന്നെ ചെയ്യുന്നത്, നല്ല നാടൻ അടിപൊളി ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ഓണിയനൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് വറ്റൽ മുളകും കൂടി ഇടുന്നുണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള മസാലകളെല്ലാം തന്നെ ഒന്നിച്ചിട്ട് കൊടുക്കുകയാണ്. വളരെ ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമ്മൾ ഇതിൽ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു ആ ഓണിയനിൽ പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി. അത് ഞാൻ കാണിച്ചിട്ടില്ലെന്ന് മാത്രം. നിങ്ങൾക്ക് അറിയാമല്ലോ, ഇതിലൊക്കെ ഗ്രേവിയിൽ അത് ചേർക്കണം. നമ്മൾ ഉപ്പ് ചിക്കനുള്ളത് മാത്രമേ ആദ്യമേ ചേർത്തിട്ടുള്ളൂ, ഗ്രേവിക്കുള്ളത് ചേർത്തിട്ട്. പിന്നെ ഇതിനകത്തിൽ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല ടൊമാറ്റോ തന്നെ ചേർക്കാമെങ്കിൽ അങ്ങനെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അത് പിന്നെ ഇങ്ങനെ കടിക്കുമ്പോൾ അതൊരു ടേസ്റ്റിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ചേർക്കാഞ്ഞത്.
ഇനി നമുക്ക് ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊക്കെ റെഡിയാക്കി അതിനെ നമുക്കിനി ബാക്കിയും കൂടെ ഭംഗി വരുത്താം. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വിനിഗറും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മുടെ ടൊമാറ്റോ സോസ് ഒഴിച്ചതുകൊണ്ട് നല്ല ഒരു കുറച്ചൊരു സ്വീറ്റ്നെസ് കാണും. അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മളിനി മധുരവും ഇതൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് കൊറിയാൻഡർ ലീഫും നമ്മുടെ കറി ലീഫും എല്ലാം കൂടി ഇട്ടൊന്ന് അടച്ചൊന്ന് വെക്കുക. അതിൻ്റെ ഒരു സ്മെല്ലും കൂടെ അതിലേക്കൊന്ന് വന്നോട്ടെ. ഇനി നമുക്കിവനെ ഒന്ന് തിരിച്ചിടാം. അപ്പം ഒരു സൈഡ് നല്ല അടിപൊളിയായിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഗ്രേവിയാണ്. നമുക്കിത് ചപ്പാത്തിയുടെ ഒപ്പമോ റൈസിനൊപ്പമോ എന്തായാലും കുഴപ്പമില്ല. നന്നായിട്ട് കുക്കറിലായതുകൊണ്ട് നന്നായിട്ട് കുക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഗ്രില്ലൊന്നും ചെയ്യാനായിട്ട് നമുക്ക് വീട്ടിൽ സംവിധാനം ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്താൽ മതി. ഇത്രയും നേരം ഞാൻ ഇവനെന്ന് പറഞ്ഞിട്ട് കോഴിയിൽ മുട്ടയിടുന്ന ഇവനാണ്. ഞാൻ ഇതിനുള്ളിലേക്ക് ഒരു മുട്ടയും കൂടെ ഒളിപ്പിച്ച് വെക്കുക കേട്ടോ. അപ്പം എഗ്ഗ് തെള്ളി അതിന് 2 എണ്ണം അതിനകത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ആരോടും പറഞ്ഞിട്ടില്ല, നന്ദനോടും ശിവയോടും മാത്രം പറഞ്ഞിട്ടുണ്ട്. കണിച്ചേട്ടനെയും കൊണ്ട് നമുക്കത് എടുപ്പിക്കാം. അപ്പോൾ ഇതെല്ലാം അടിപൊളിയായിട്ട് ഞാൻ പ്ലേറ്റിലെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അവരെല്ലാവരും റെഡിയായിട്ട് വരും. എല്ലാവരും കുളിച്ചൊക്കെ റെഡിയായി വരുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് എല്ലാം കുറച്ച് താമസത്തില്ല. ഇത് മുട്ടയിടുന്ന കോഴിയാ. ഞാനൊരു ക്ലൂ പറഞ്ഞേക്കാം. ഞാൻ പൊരിച്ച കോഴി മുട്ടയിടുന്ന പൊരിച്ച കോഴി. കാലൊക്കെ ഞാൻ കെട്ടി വെച്ചേക്കോ. അവന്റെ സുന്ദരനാക്കി കൊണ്ടുവന്ന സ്പാ ഒക്കെ ചെയ്ത് കൊണ്ടുവന്നതാ. കണ്ടോ കോഴി മുട്ടയിട്ടുണ്ടോ? പൊരിച്ചപ്പത്തേന് കോഴി മുട്ടയിട്ടു. എനിക്കൊരു മുട്ട കിട്ടിയിട്ടുണ്ട്. ഇനി മുട്ടയുണ്ട്. കോഴി ഇനി മുട്ടയിടും. 2 മുട്ടയിടുന്ന കോഴിയാ. ഓക്കെ, കണിച്ചേട്ടാ ഒന്ന് കഴിച്ചു നോക്കി ടേസ്റ്റ് ഒക്കെ പറയും. ഇന്ന് ഞാനല്ലേ ടേസ്റ്റ് ചെയ്തിട്ട് പറയുന്നത്. നിങ്ങൾ ഇന്നൊന്ന് കഴിച്ചു നോക്കിക്കോ എല്ലാവരും. നന്ദു ശിവ എടുത്ത് കഴിച്ചു നോക്കടാ. നല്ല ടേസ്റ്റ് ഉണ്ടോന്ന് പറ. എന്നിട്ട് ആണോ? സൂപ്പറാ? അന്തസാ? ആണോ? അടിപൊളി. അപ്പം എനിക്ക് വേണ്ടി നിങ്ങളെല്ലാരും ഒന്ന് പറഞ്ഞേ. ഇത് പറഞ്ഞിട്ട് പ്ലീസ്. അയ്യോ പറ. ഇനി ഒരു പുതിയ വീഡിയോയുമായിട്ട് പിന്നെ ഇതും കൂടെ പറ. ഇൻട്രോയും കൂടെ നിങ്ങൾ ഇപ്പൊ ലാസ്റ്റിലൊക്കെ പറഞ്ഞേരെ. അതല്ലല്ല, അങ്ങനെയല്ല പറയണ്ടേ. അല്ലല്ല, നിങ്ങൾ പറഞ്ഞാൽ മതി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം, അതൊക്കെ പറ. അല്ലല്ല, നിങ്ങൾ പറ. പിന്നെ പെതുക്കെ കഴിക്കാം. ഇതൊക്കെ ഒന്ന് പറ. പുതിയ പുതിയ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് കൊച്ചുങ്ങൾക്ക് ഒരു എനർജി ഉണ്ടാവത്തുള്ളൂ. ഓക്കെ, അപ്പൊ ശരി. അപ്പൊ ഞാനിവിടെ കഴിക്കാൻ വരട്ടെ. കുറച്ച് ഗീ റൈസ് കൂടെ ഒന്ന് കഴിച്ചു നോക്കിയാണ് ചേട്ടാ. എങ്ങനെയുണ്ടോ നോക്കിക്കേ. ചപ്പാത്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചോ, പിന്നെ വിചാരിച്ചു വേണ്ട. ആണോ? അപ്പൊ ശരി. അപ്പൊ നമുക്ക് ലഞ്ച് കഴിക്കാം. അപ്പൊ എല്ലാവർക്കും ഒരു ഹാപ്പി ഫ്രൈഡേ. ഞങ്ങൾ ഇന്ന് ഫ്രൈഡേ ആണ് വീഡിയോ ഇതല്ലേ. നമുക്കിത് കഴിച്ചിട്ട് എവിടെയാണ് ചേട്ടാ പോണ്ടേ? ഓക്കെ, അപ്പം ശരി എന്നാൽ എല്ലാവർക്കും. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ ബൈ.